നമസ്കാരം, ഞാൻ റിയാസ് അഹമ്മദ്. വെൽക്കം ടു മൈ വേ. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് അട്ടപ്പാടിയിലാണ്. തമിഴ്നാട്ടിലെ കിന്നക്കര എന്ന സ്ഥലത്തേക്ക് പോകുന്ന വഴിയാണ്. അട്ടപ്പാടി വഴിയാണ് നമ്മൾ പോകുന്നത്. അട്ടപ്പാടി, മുള്ളി, മാഞ്ഞൂര് വഴിയാണ് പോകുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ താഴെ കാണുന്ന ചുവന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അട്ടപ്പാടിയിലൂടെ പോകുമ്പോൾ അട്ടപ്പാടിയുടെ കാഴ്ചകൾ കാണാതെ പോകാൻ കഴിയില്ല. അത്രയ്ക്കും മനോഹരമാണ് അട്ടപ്പാടി. അട്ടപ്പാടി എന്ന് നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നതല്ല ശരിക്കും അട്ടപ്പാടി. അട്ടപ്പാടി കാർഷിക സമ്പന്നമാണ്. കാർഷിക സമ്പന്നമാണെന്ന് പറഞ്ഞാൽ ഇവിടെ ഇല്ലാത്ത കൃഷിയൊന്നുമില്ല. നല്ല ലാൻഡ്സ്കേപ്പാണ്, നല്ല ഭൂപ്രകൃതിയാണ്. അത്യാവശ്യത്തിനും അതിലധികം വെള്ളമുള്ള നല്ലൊരു പുഴയുണ്ട്. ഒരുപാട് കൃഷി സ്ഥലങ്ങളുണ്ട്. ഒരു അടിപൊളി ചായയും വെള്ളപ്പവും കഴിച്ചിട്ട് നമുക്ക് യാത്ര തുടങ്ങാം. 4 വർഷം മുമ്പ് ഇതേ റൂട്ടിലൂടെ യാത്ര ചെയ്തപ്പോൾ ഇവിടുന്ന് കഴിച്ച വെള്ളപ്പത്തിന്റെയും ചട്നിയുടെയും രുചിയാണ് ഞങ്ങളെ ഇങ്ങോട്ട് തന്നെ എത്തിച്ചത്. മണ്ണാർക്കാട് നിന്നും അട്ടപ്പാടി റോഡിൽ കുറച്ചു ദൂരം പിന്നിടുമ്പോൾ വലതുവശത്തായി ഈ കട നിങ്ങൾക്ക് കാണാം. ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യുന്നവർ നോക്കി വെച്ചോ, ഇതാണ് കട. അട്ടപ്പാടി ചുരം തുടങ്ങുന്നതിന് മുമ്പ് കാണുന്ന ഒരു ചെറിയ അരുവിയാണിത്. വരാനിരിക്കുന്ന വലിയ കാഴ്ചകളുടെ ഒരു സൂചനയാണ് ഈ അരുവി. അട്ടപ്പാടി ചുരം കയറുമ്പോൾ കാണുന്ന മനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണിത്. അട്ടപ്പാടി ചുരത്തിലെ ഒന്നാമത്തെ വ്യൂ പോയിന്റാണിത്. ഇവിടെ നിന്നാൽ അട്ടപ്പാടി മലനിരകളുടെ ഒരു കാഴ്ചയൊക്കെ കാണാം. വല്ലാത്തൊരു തണുപ്പുള്ള കാറ്റ് ഉണ്ട് ഇവിടെ. ആ കാറ്റൊക്കെ കൊണ്ട് ഒരു കാഴ്ച പകർത്താൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. നമ്മുടെയൊക്കെ അഭിമാനമായ ആനവണ്ടി ഈ ചുരം കയറി പോകുന്നത് കാണാൻ വല്ലാത്തൊരു ഭംഗിയാണ്. അട്ടപ്പാടി ചുരം കയറി ആദ്യം എത്തുന്ന അങ്ങാടിയാണ് മുക്കാലി. അട്ടപ്പാടിയിലെ കാട്ടുവിഭവങ്ങൾ ഇവിടുത്തെ കടകളിൽ ലഭ്യമാണ്. ഇവിടെ അത്യാവശ്യം നല്ല ഹോട്ടലുകളും ചെറിയ ബേക്കറികളുമുണ്ട്. പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിച്ച് കിഴക്കോട്ടൊഴുകുന്ന ഭവാനിപ്പുഴയാണിത്. ആദിവാസി ഊരുകളിലേക്കുള്ള പാലമാണിത്. പ്രളയം കുത്തിയൊലിച്ചു പോയതിന്റെ കേടുപാടുകൾ ഈ പാലത്തിൽ കാണാം.
പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ സജീവമായിട്ടുണ്ടായിരുന്നൊരു പൂവാണ്. നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, പേര് എന്താണെന്ന് ഇപ്പോൾ എനിക്കും അറിയില്ല. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ നിറയെ കണ്ടിരുന്നതാണ്, ഇപ്പോൾ തീരെ കാണാറില്ല. അട്ടപ്പാടിയിലെ താവളത്ത് നിന്ന് മുള്ളിയിലേക്ക് പോകുമ്പോൾ കാണുന്ന പ്രധാന വ്യൂ പോയിന്റാണിത്. ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ നിർത്താതെ പോകരുത്. നിങ്ങൾ സ്ഥിരമായി ഊട്ടിയിലേക്ക് പോകുന്നവർ ഒരു തവണ ഇതുവഴി പോകണം. മണ്ണാർക്കാട്, അട്ടപ്പാടി, മുള്ളി, മാഞ്ഞൂർ വഴി വ്യത്യസ്തമായ കാഴ്ച നിങ്ങൾക്ക് ഇതുവഴി കാണാൻ പറ്റും. ആ കുടിച്ച ചായയുടെയും ഈ വഴിയുടെയും ഇടയിൽ 2 ചെക്ക് പോസ്റ്റുകൾ കഴിഞ്ഞു. ഒന്ന് കേരളത്തിൻ്റെയും ഒന്ന് തമിഴ്നാട്ടിലെയും. തമിഴ്നാട്ടിലെ മുള്ളിയാണ് ചെക്ക് പോസ്റ്റ്. 2 ചെക്ക് പോസ്റ്റുകളിലും ഫോട്ടോഗ്രാഫി അലൗഡ് അല്ലാത്തതിനാലാണ് ദൃശ്യങ്ങൾ ഇല്ലാത്തത്. കേരള ചെക്ക് പോസ്റ്റിന് മുമ്പിൽ വെച്ച് നമ്മളെടുത്ത വീഡിയോ ഉദ്യോഗസ്ഥരെത്തി ഡിലീറ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. വലതുവശത്ത് കാണുന്നത് തമിഴ്നാട് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ഒരു പവർ പ്രൊജക്റ്റാണ്. ഇവിടെയും തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. നമ്മൾ മുള്ളി ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് മാഞ്ഞൂരിലേക്കുള്ള യാത്രയിലാണ്. കാടാണ്, തമിഴ്നാട് സ്റ്റേറ്റിലെ പ്രധാനപ്പെട്ട ഒരു ഫോറസ്റ്റിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. വിജനമായ റോഡുകളാണ്, വാഹനങ്ങൾ വളരെ കുറവാണ്. ആനയ്ക്ക് ഇറങ്ങുന്ന സ്ഥലമാണ്. ആന പോയതിൻ്റെ പാടുകളൊക്കെ ഇവിടെ കാണാം. ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ, അതായത് നിങ്ങൾ മണ്ണാർക്കാട് അട്ടപ്പാടി വഴി ഊട്ടിയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഏകദേശം 4ഓളം ചെക്ക് പോസ്റ്റുകളുണ്ട്. ഈ 4ഓളം ചെക്ക് പോസ്റ്റുകളിലെല്ലാം കർശനമായ ചെക്കിംഗ് ആണ്. അപ്പോൾ നമ്മൾ വണ്ടിയുടെ എല്ലാ രേഖകളും കൈവശം ഉണ്ടായിരിക്കണം. അതായത് ലൈസൻസ് മുതൽ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് വരെ അവർ ചെക്ക് ചെയ്യുന്നതാണ്. പിന്നെ അലൗഡ് ആയിട്ടുള്ള ആളുകൾ മാത്രമേ യാത്ര ചെയ്യാൻ പാടുള്ളൂ. ബൈക്കാണെങ്കിൽ 2 പേര്, കാറാണെങ്കിൽ എത്രയാണോ അതിൻ്റെ അലൗഡ് സീറ്റ് അത്രേ കൊണ്ടുപോകാൻ പാടുള്ളൂ. പിന്നെ പോകുന്ന വഴികൾ മൃഗങ്ങളുണ്ടാകാൻ സാധ്യതയുള്ള വഴികളാണ്, പതുക്കെ പോവുക. അത് കണ്ടോ, ആ മലനിരകൾ ഇങ്ങനെ പച്ച പുതച്ച് മടക്കുകളായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തൊരു ഭംഗിയെന്നറിയോ, ഒരുപാട് മടക്കുകളായിട്ടാണ് ഈ മലനിരകൾ നിൽക്കുന്നത്. ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. ഇതാണ് മാഞ്ഞൂർ ടൗൺ. ഇവിടെ നിന്ന് നിങ്ങൾക്ക് കൂനൂര്, കോടനാട്, ഊട്ടി എന്ന ഭാഗങ്ങളിലേക്കൊക്കെ തിരിഞ്ഞു പോവാം. ടൗണിൽ നിന്നും വലത്തോട്ട് പോകുന്ന റോഡാണ് കിന്നക്കരയിലേക്കുള്ളത്. ഏകദേശം 25 കിലോമീറ്ററാണ് മാനൂരിൽ നിന്നും കിന്നക്കരയ്ക്കുള്ളത്.
ഊട്ടി മലനിരകളുടെ താഴ്വരയാണ് കിന്നക്കര എന്ന ഗ്രാമം. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് ചുരങ്ങൾ ഇറങ്ങിയാണ് നമ്മൾ പോകുന്നത്. പോകുന്ന റോഡിൻ്റെ ഇരുവശവും തന്നെയാണ് കാഴ്ചകൾ. മലനിരകളും തേയിലത്തോട്ടങ്ങളും പച്ച പുതച്ച റോഡരികളും ഈ യാത്രയിലുടനീളം നിങ്ങൾക്ക് കാണാം. ഓരോ യാത്രയും സമ്മാനിക്കുന്നത് കാഴ്ചകൾ മാത്രമല്ല, അനുഭവങ്ങളും ഇതുപോലത്തുള്ള സൗഹൃദങ്ങളുമാണ്. ബൈക്ക് റൈഡേഴ്സിൻ്റെ ഫേവറേറ്റ് ഡെസ്റ്റിനേഷനാണ് കിന്നക്കര. നട്ടുച്ചക്ക് സൂര്യനുദിക്കുന്ന നാട് എന്ന പേരിലാണ് ഈ അടുത്ത് സോഷ്യൽ മീഡിയയിൽ ഈ സ്ഥലം പ്രസിദ്ധമായത്. വാഹനത്തിരക്കില്ലാത്ത മികച്ച നിലവാരത്തിലുള്ള റോഡുകളാണ് ഈ റൂട്ടിനെ ആളുകൾ ഇത്രമേൽ ഇഷ്ടപ്പെടാൻ കാരണം. റോഡിന് ഇരുവശവും ഒട്ടും മലിനമാകാത്ത പ്രകൃതിയുടെ സൗന്ദര്യം കൂടിയാകുമ്പോൾ പിന്നെ പറയേണ്ടതില്ലല്ലോ. തിരക്കുകളില്ലാത്ത സ്വസ്ഥമായ ഡ്രൈവിന് ഈ റൂട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. കാട്ടുപോത്തിന് മുന്നിൽ ചെന്ന് സെൽഫി എടുത്തിട്ടുള്ള വരവാണ്. ഏത് നാട്ടുകാരനാണെന്ന് അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് പത്തിരിപ്പാലക്കാരനാണെന്ന്. ആ പത്തിരിപ്പാലക്കാരുടെ ധൈര്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് ഈ കാട്ടി. ഒരു കാട്ടുതീയുടെ ലക്ഷണമാണ് ഇവിടെ കാണുന്നത്. മരങ്ങളെല്ലാം കരിഞ്ഞുണങ്ങിപ്പോയിട്ടുണ്ട്.
ഈ ഹൈ റേഞ്ചിലൂടെ ബുള്ളറ്റ് ഓടിച്ചു പോകുന്നതിന്റെ സുഖം അതൊന്ന് അനുഭവിച്ചു തന്നെ അറിയണം. ആ കാറ്റ് മുഖത്തടിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, അത് മറ്റൊരു ഡ്രൈവിനും കിട്ടില്ല. ഇതാണ് കിന്നക്കര എന്ന വില്ലേജ്. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിൽപ്പെട്ട കുന്ദ താലൂക്കിലാണ് കിന്നക്കര സ്ഥിതി ചെയ്യുന്നത്. ഇതിന് ചുറ്റുമായി ഏകദേശം 500ഓളം വീടുകളുണ്ട്. ഊട്ടിയിൽ നിന്നും 60 കിലോമീറ്റർ ദൂരമാണ് ഇങ്ങോട്ടുള്ളത്. ഊട്ടിയിൽ നിന്ന് തുടങ്ങുന്ന ഈ റോഡ് അരിയസേഗി എന്ന് പറയുന്ന എസ്റ്റേറ്റ് തൊഴിലാളികളുടെ കോളനിയിലാണ് അവസാനിക്കുന്നത്. എന്നാൽ പിന്നെ ഊട്ടിയുടെ ആ അറ്റവും കണ്ടിട്ട് പോകാം. ഊട്ടിയിൽ നിന്ന് ഈ കോളനി വരെ ബസ് സർവീസ് ഉണ്ട്. ഈ ബസ് സർവീസ് അവസാനിക്കുന്നതും തുടങ്ങുന്നതും ഇവിടെ നിന്ന് തന്നെയാണ്. ഭൂമിയുടെ ഏതോ ഒരു അറ്റത്തെത്തിയ പ്രതീതിയാണ് ഇവിടെ നിൽക്കുമ്പോൾ. അല്പനേരത്തെ വിശ്രമത്തിന് ശേഷം അവിടെ നിന്നും ഞങ്ങൾ മടങ്ങി. കണ്ടാലും കണ്ടാലും മതിവരാത്ത ഈ പച്ചപ്പ് ഒന്നുകൂടെ കൺകുളിർക്കെ കണ്ട് കിന്നക്കരയോട് യാത്ര പറഞ്ഞു.